ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ എൻ്റെ വുഹാൻ യൂണിവേഴ്സിറ്റി മെഡിക്കൽ ക്യാമ്പസിലെത്തി. അപ്പോൾ നവംബർ 21-ാം തീയതി നമ്മുടെ ക്വാറന്റൈൻ എല്ലാം കഴിഞ്ഞ് റിലീസായിരിക്കുകയാണ്. സോ ഇന്ന് ഞാൻ എൻ്റെ ക്യാമ്പസ് വ്ളോഗാണ് ചെയ്യുന്നത്. നമ്മുടെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഇതാണ് നമ്മുടെ മെഡിക്കൽ ക്യാമ്പസിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ ഇപ്പോൾ കനത്ത സുരക്ഷയാണ്, കാരണം നമുക്ക് പുറത്തേക്ക് പോകാനുള്ള പെർമിഷനൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ 2 ദിവസമായിട്ട് ലോക്ക്ഡൗണും കൂടിയാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നവംബർ 25-ാം തീയതിയാണ്. നവംബർ 21-ന് നമ്മുടെ ക്വാറന്റൈൻ എല്ലാം കഴിഞ്ഞു. നവംബർ 23-ാം തീയതി മുതൽ ഇവിടെ ലോക്ക്ഡൗൺ ആണ്. ഇതാണ് എൻട്രൻസിൽ നിന്ന് നോക്കുമ്പോഴുള്ള നമ്മുടെ ക്യാമ്പസിൻ്റെ വ്യൂ. അവിടെ മാവോ സേത്തോങ്ങിൻ്റെ ഒരു പ്രതിമ കാണാം. മെയിൻ എൻട്രൻസിൻ്റെ ഇടതുവശത്തായിട്ട് ഇവിടെ ചെറിയൊരു ഫോറസ്റ്റ് ഉണ്ട്. ആ ഫോറസ്റ്റിലാണ് നമ്മുടെ ഈ ബൈക്കുകളെല്ലാം ഡംപ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇതാ ഒത്തിരി ഇലക്ട്രിക് ബൈക്കുകൾ ഡംപ് ചെയ്തിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മുടെ ഈ ബൈക്കും കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഉണ്ടോ ഇല്ലേ എന്നറിയത്തില്ല. എൻ്റെ വണ്ടി നമ്പർ S1992 ആണ്. അപ്പോൾ നമ്മളിതാ അന്വേഷിച്ച് പോവുകയാണ് വണ്ടി ഉണ്ടോ ഇല്ലയെന്ന്. ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഈ കൂട്ടത്തിലൊന്നും നോക്കിയിട്ട് കണ്ടില്ല. എന്തായാലും ബൈക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ഏറ്റവും അങ്ങറ്റത്ത് വളരെ സുരക്ഷിതമായിട്ട് ഒറ്റയ്ക്കിരിക്കുകയാണ് വണ്ടി. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ദൂരെ നിന്ന് തന്നെ കണ്ടു, എൻ്റെ വണ്ടി നമ്പർ ഞാൻ വായിച്ചു. അങ്ങനെ നമ്മളിതാ നമ്മുടെ ബൈക്കിൻ്റെ അടുത്തെത്തി. 3 വർഷത്തിന് ശേഷം കണ്ടുമുട്ടുകയാണ്. സോ നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ സുരക്ഷിതമായിട്ടാണ് ഇരിക്കുന്നത്. ഡബിൾ സ്റ്റാൻഡൊക്കെ ഇട്ട് വണ്ടി എന്തായാലും റിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ലോക്ക്ഡൗൺ ആണ്, അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ട് പോവുകയാണ്. ലോക്ക്ഡൗൺ കഴിഞ്ഞതിന് ശേഷം നമുക്ക് റിപ്പയർ ചെയ്യണം. പിന്നെ ഈ ഫോറസ്റ്റിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ടെന്നീസ് കോർട്ടുണ്ട്. മെയിൻ എൻട്രൻസിൻ്റെ വലതുവശത്തായിട്ടൊരു ചെറിയ ഗാർഡൻ ആണ്. നമ്മളിനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഗൈസ്, അപ്പോൾ ഇവിടുത്തെ ആ മരങ്ങളുടെ ഒരു ഭംഗി എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വിൻ്ററാണ്, സമ്മർ കഴിഞ്ഞ് വിൻ്ററിലേക്ക് പോവുകയാണ്. സോ മരങ്ങളെല്ലാം ഇല പൊഴിക്കാറായി നിൽക്കുകയാണ്, ഇലകളെല്ലാം പഴുത്തു തുടങ്ങി. അപ്പോൾ എൻട്രൻസിൽ നിന്ന് നമ്മൾ നേരെ ഇനി മാവോ സ്റ്റാച്യുവിനടുത്തേക്ക് പോവുകയാണ്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപകനായ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയാണ് മാവോ സേത്തും. ഇദ്ദേഹത്തിൻ്റെ ചിത്രമാണ് ചൈനീസ് കറൻസി നോട്ടുകളിൽ അച്ചടിച്ചിട്ടുള്ളത്. 1949 പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിക്കുന്നത് മുതൽ 1976 മരിക്കുന്നതുവരെ അദ്ദേഹം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെയർമാനായി നേതൃത്വം നൽകി. മാവോ സ്റ്റാച്യുവിൻ്റെ പുറകിലായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ കാണുന്നതാണ് ബിൽഡിംഗ് നമ്പർ 1. ഇത് ബിൽഡിംഗ് നമ്പർ 2, നഴ്സിംഗ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. വുഹാൻ യൂണിവേഴ്സിറ്റീസ് ഹോപ്പ് സ്കൂൾ ഓഫ് നഴ്സിംഗ്. ഈ കാണുന്ന മരങ്ങളെല്ലാം റെഡ് വുഡ് ട്രീസ് ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇത്തരത്തിലുള്ള മരങ്ങൾ ധാരാളമായി നമ്മുടെ യൂണിവേഴ്സിറ്റിയിലുണ്ട്. നമ്മുടെ വലത് സൈഡിലായിട്ട് ഒരു ബാസ്കറ്റ്ബോൾ കോർട്ട് കാണാം. ധാരാളം മരങ്ങളാൽ സമർത്ഥമാണ് നമ്മുടെ ഈ മെഡിക്കൽ ക്യാമ്പസ്. നമ്മുടെ മെയിൻ ക്യാമ്പസ് ഇവിടെ നിന്നും ഏതാണ്ട് 1.5 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ അവിടെ ഇതിലും ഒത്തിരി മരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു കാടിനെ വെട്ടിത്തെളിച്ച് അതിനകത്തൊരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയതുപോലെയുണ്ട്. ലോക്ക്ഡൗൺ ആയതിനാൽ ഇപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അവിടേക്ക് പോകുന്ന സമയത്ത് നമ്മൾ അതും ഒരു വ്ളോഗായിട്ട് ചെയ്യും. ഇതാണ് മേപ്പിൾ ട്രീ. ഇലകളെല്ലാം പഴുത്ത് പൊഴിയാറായി നിൽക്കുകയാണ്. മേപ്പിൾ ലീവ്സ് നമുക്ക് പലർക്കും പരിചിതമായിരിക്കും. ഈ കാണുന്ന വെളുത്ത ബിൽഡിംഗ് ആണ് നമ്മുടെ മെഡിക്കൽ ക്യാമ്പസിലെ വൈറ്റ് ഹൗസ് എന്നറിയപ്പെടുന്നത്. മെഡിക്കൽ ക്യാമ്പസിന്റെ ഹെഡ് ഓഫീസ് ആണിത്. ഇതാണ് ഇൻഡോർ സ്പോർട്സ് ബിൽഡിംഗ്. ബാഡ്മിന്റൺ കോർട്ട്, ടേബിൾ ടെന്നീസ് കോർട്ട്, അതുപോലെ ജിമ്മും എല്ലാം ഇതിനകത്തുണ്ട്. പക്ഷേ ഇപ്പോൾ ലോക്ക്ഡൗൺ കാരണം ക്ലോസ്ഡ് ആണ്. ഇനി നമ്മൾ നേരെ നമ്മുടെ ക്യാൻറ്റീനിലേക്കാണ് പോകുന്നത്. നമുക്ക് ക്യാൻറ്റീനകത്തേക്ക് പ്രവേശിക്കണമെങ്കിലും ഒരു QR കോഡ് ഉണ്ട്. അത് സ്കാൻ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രവേശിക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ക്യാൻറ്റീനകത്തേക്ക് കയറി. ഇതാണ് ഫസ്റ്റ് ഫ്ലോർ. നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഫുഡ് മേടിക്കുന്നത്. ഇവിടെ 2 ദിവസത്തിന് മുൻപ് വരെ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ലോക്ക്ഡൗൺ ആയതിന് ശേഷം നമുക്ക് പാഴ്സൽ എടുക്കാനേ നിർത്തിയുള്ളൂ. ബർഗറൊക്കെ കിട്ടുന്ന കൗണ്ടറാണിത്. പിന്നെ ഇവിടെ മുഴുവൻ നമുക്ക് ചൈനീസ് ഫുഡ് കാണാം. എനിക്ക് പേഴ്സണലി ചൈനീസ് ഫുഡിനോട് വലിയ ഇഷ്ടമില്ല.
ഈ കൗണ്ടറിൽ നിന്നാണ് നമ്മൾ ഫുഡ് വാങ്ങുന്നത്. അവിടെ നമുക്ക് എഗ് റൈസ് ഒക്കെ കിട്ടും. അപ്പോൾ ഇവിടെ എല്ലാവരും ഫുഡൊക്കെ പാഴ്സൽ ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബേക്കറി ഉണ്ട്. അവിടെ നിന്ന് നമ്മളിപ്പോൾ ഒരു ചെറിയ കഷ്ണം പിസ വാങ്ങുകയാണ്. 6 യുവാനാണ് ഒരു കഷ്ണം പിസയ്ക്ക്. അപ്പോൾ അതിനെ നമ്മൾ വീണ്ടും 3 ആയിട്ട് മുറിക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അതനുസരിച്ച് അവരിപ്പോൾ അതിനെ 3 ആയിട്ട് മുറിക്കുകയാണ്. നമ്മളങ്ങനെ ക്യാൻറ്റീനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. RT-PCR ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്യാൻറ്റീനിന് തൊട്ട് ഫ്രണ്ടിലുള്ള ക്യൂവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ RT-PCR ടെസ്റ്റ് ചെയ്യണം. ഇവിടെയാണ് നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് പ്രോഡക്റ്റ്സ് എല്ലാം ഡെലിവറി ചെയ്യുന്നത്. നമ്മളങ്ങനെ RT-PCR ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഫുഡ് വാങ്ങിച്ച് നേരെ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. യൂണിവേഴ്സിറ്റിക്ക് അകത്ത് തന്നെയാണ് നമ്മുടെ ഹോസ്റ്റലും. ഇതാണ് നമ്മുടെ മെഡിക്കൽ ക്യാമ്പസ് ലൈബ്രറി. ഇവിടെ വന്നിരുന്നാണ് മിക്ക ദിവസങ്ങളിലും നമ്മൾ പഠിക്കാറുള്ളത്. ഇപ്പോൾ ലോക്ക്ഡൗൺ കാരണം ലൈബ്രറിയും ക്ലോസ്ഡ് ആണ്. ഇവിടെയൊക്കെ മുൻപ് ഓപ്പൺ സ്പേസ് ആയിരുന്നു, ഇപ്പോൾ താൽക്കാലികമായിട്ട് അടച്ചിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ബിൽഡിംഗ് നമ്പർ 5 ഉം 11 ഉം നമുക്കിപ്പോൾ കാണാം. ബിൽഡിംഗ് നമ്പർ 6 ലാണ് നമ്മുടെ ഇപ്പോഴത്തെ ക്ലാസ്സുകളെല്ലാം നടക്കുന്നത്. 6th ബിൽഡിംഗിന് ഫ്രണ്ടിലായിട്ട് നമുക്കൊരു ബൈക്ക് ചാർജിംഗ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ ബൈക്കൊക്കെ ചാർജ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം ചാർജ് ചെയ്യുന്നതിന് 1 യുവാനാണ് ആകുന്നത്. അത് നമ്മുടെ സ്റ്റുഡൻറ് കാർഡ് ഉപയോഗിച്ചാണ് നമ്മൾ പേ ചെയ്യുന്നത്. ഈ കാണുന്ന കെട്ടിടത്തിലാണ് എൻ്റെ 7 ദിവസത്തെ യൂണിവേഴ്സിറ്റി ക്വാറന്റൈൻ ഉണ്ടായിരുന്നത്. ഇതാണ് ബിൽഡിംഗ് നമ്പർ 7. നമ്മുടെ അനാട്ടമി ലാബെല്ലാം ഇതിനകത്താണ്. 7th ബിൽഡിംഗിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ചെറിയ ഷോപ്പുണ്ട്. 70T എന്നാണ് നമ്മളതിനെ പറയുന്നത്. നമ്മളിപ്പോൾ 70T-യിലേക്ക് പോവുകയാണ്. 70T-യുടെ ഫ്രണ്ടിൽ ഒത്തിരി പൂച്ചകൾ വന്ന് കമ്പടിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക സാധനങ്ങളും 70T-യിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ 70T-യിൽ നിന്ന് ഇറങ്ങി നേരെ വീണ്ടും നടക്കുകയാണ്. പോകുന്ന വഴിയിൽ വലതുവശത്തായിട്ട് ഒരു ചെറിയ വഴിയുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് മുൻപ് പുറത്തേക്ക് പോകാമായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ കോൺക്രീറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മളിത് തിരിച്ച് ഹോസ്റ്റലിലേക്ക് എത്താറായി. ഈ കാണുന്നത് ഗേൾസ് ഡോമിട്രിയാണ്. നമ്മുടെ സ്റ്റുഡൻറ് കാർഡ് ഉപയോഗിച്ച് ഗേറ്റ് തുറന്നാൽ മാത്രമേ ഹോസ്റ്റലിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റൂ. ഇതാണ് നമ്മുടെ ബോയ്സ് ഡോമിട്രി. 3 ഗേറ്റ് ഉണ്ട് ഇതിന്. 2nd ഗേറ്റിൽ 4th ഫ്ലോറാണ് എൻ്റെ റൂം. നമ്മളപ്പോൾ ഇനി നേരെ റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം 402. നമുക്ക് ഡോർ തുറക്കുന്നതിന് കാർഡുണ്ട്. അപ്പോൾ നമ്മുടെ റൂം എല്ലാം ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ അലങ്കോലമായിട്ട് കിടക്കുന്നതെല്ലാം. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ക്യാമ്പസ് വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.